ഒരു ദശാബ്ദത്തിന് ശേഷം ഐസ്ലൻഡിലെ ഭീമൻ അഗ്നിപർവ്വതം വീണ്ടും സജീവമാകുന്നു. ഗ്രിംസ്വോൺ എന്ന അഗ്നിപർവ്വതമാണ് വീണ്ടും സജീവമാകുന്നതായി ഗവേഷകർ അറിയിക്കുന്നത്. ഈ പർവ്വതം പൊട്ടിത്തെറിച്ചാൽ നേരത്തെ ഉണ്ടായതുപോലെ പരിമിതമായ ആഘാതമായിരിക്കില്ല ഉണ്ടാകുക എന്ന് ഗവേഷകർ മുന്നറിയിപ്പും നൽകുന്നു. 2011 ഐസ്ലൻഡിലെ ഗ്രിംസ്വോൺ എന്ന അഗ്നിപർവ്വതം അവസാനമായി പൊട്ടിത്തെറിച്ചത്. അഗ്നിപർവ്വതങ്ങളുടെ ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ട ഉറക്കത്തിന്റെ കണക്കെടുത്താൽ ഒരു ദശാബ്ദം എന്നത് ഒരു ഇടവേളയല്ല. പക്ഷേ 2010 മഞ്ഞുമൂടിയ ഗ്രിംസ്വോൺ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ പ്രതിസന്ധികളാണ് ഈ പർവ്വതത്തെ വീണ്ടും ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. ഐസ്ലൻഡിലെ തന്നെ ഏറ്റവും സജീവമായ ഈ അഗ്നിപർവ്വതം അന്ന് വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിലാകെ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. 900 യാത്രാ വിമാനങ്ങളാണ് 10 വർഷം മുൻപുണ്ടായ ഈ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് റദ്ദ് ചെയ്തത്. 20 കിലോമീറ്റർ അകലെ വരെ ഈ അഗ്നിപർവ്വതത്തിന്റെ പൊടിപടലങ്ങൾ പറന്നു ചെന്നിരുന്നു. അന്ന് ഗ്രിംസ്വോണിൽ ഉണ്ടായത് താരതമ്യേന വലിയ പൊട്ടിത്തെറി തന്നെയാണ്. അതേസമയം ഗ്രിംസ്വോണുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ശക്തി കുറഞ്ഞ സ്ഫോടനമാണ് 2010 ഐസ്ലൻഡിലെ തന്നെ എയ്ജദാഫ്ഷെല്ലാൾ അഗ്നിപർവ്വതത്തിലുണ്ടായത്. പക്ഷേ അന്ന് റദ്ദാക്കപ്പെട്ടത് 1 ലക്ഷത്തോളം വിമാനങ്ങളായിരുന്നു. ലോകത്ത് ഏറ്റവും അധികം തവണ ഏറ്റവും കുറഞ്ഞ ഇടവേളകളിൽ സജീവമായി പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതവും ഗ്രിംസ്വോൺ ആയിരിക്കുമെന്നാണ് കണക്കുകൾ ഉദ്ധരിച്ച് ഗവേഷകർ പറയുന്നത്. കഴിഞ്ഞ 800 വർഷത്തിനിടെ ചുരുങ്ങിയത് 65 തവണയെങ്കിലും ഈ അഗ്നിപർവ്വതം ഉറപ്പായി പൊട്ടിത്തെറിച്ചിട്ടുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. സമീപകാലത്ത് തന്നെ 2011 മുൻപ് 1983-ലും 1998-ലും 2004-ലും ഈ അഗ്നിപർവ്വതം സജീവമാവുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ കണക്കുകൾ വെച്ച് ഉടനുണ്ടാകാനിടയുള്ള പൊട്ടിത്തെറിക്കലിന്റെ വ്യാപ്തി കണക്കാക്കാൻ കഴിയില്ലെന്ന് ഗവേഷകർ പറയുന്നു. 100 മുതൽ 150 വരെ വർഷത്തെ ഇടവേളയിലാണ് വലിയ പൊട്ടിത്തെറി ഗ്രിംസ്വോണിൽ ഉണ്ടാകാറുള്ളത്. ഇത് കണക്കാക്കിയാൽ 2011 വലിയ തോതിലുള്ള സ്ഫോടനം ഗ്രിംസ്വോണിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2020-21 ഒരു സ്ഫോടനമുണ്ടായാലും അത് ചെറുതായിരിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.